വെൽക്കം ബാക്ക് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഹായ് ഐ ആം മേഘ ആൻഡ് വെൽക്കം ടു മൈ ചാനൽ ഓക്കെ അപ്പൊ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് വെറും രണ്ട് മിനിറ്റ് ഞാൻ എടുക്കുള്ളൂ അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഫേസ് വാഷ് ഉണ്ടാക്കാനുള്ള ഇൻട്രസ്റ്റ് ഒന്നും കൂടെ കൂടും പ്ലസ് ഈ ഫേസ് വാഷിന്റെ പുറകിലുള്ള ഹിസ്റ്ററി നിങ്ങൾ അറിഞ്ഞിരിക്കണം അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ ഞാൻ നിങ്ങളോട് കുറേ ഡി ഐ വൈ ഷെയർ ചെയ്തിട്ടില്ലേ ഡി ഐ വൈ മോയ്സ്ചറൈസർ ഷെയർ ചെയ്തിട്ടുണ്ട് ഡി ഐ വൈ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ടോണർ ഡി ഐ വൈ ഫേസ് വാഷും ഇൻഫാക്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് പൗഡർ ഫോമില് ആൻഡ് വേറെ കുറെ ഡി ഐ വൈസ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട് അപ്പൊ മിക്ക ഡി ഐ വൈസ് ഉണ്ടാക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡി ഐ വൈ നമ്മൾ ഉണ്ടാക്കണത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാണ്ട് തന്നെ നമുക്ക് റൂം ടെമ്പറേച്ചറിൽ തന്നെ എങ്ങനെ സ്റ്റോർ ചെയ്യാമെന്നായിട്ട് കാരണം എല്ലാവരുടെയും വീട്ടിൽ ഫ്രിഡ്ജ് ഉണ്ടാവണമെന്നില്ല ഇപ്പൊ ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ തന്നെ ട്രാവൽ ബേസിസിനും എങ്ങനെ നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റും ട്രാവൽ പർപ്പസിൽ നമുക്ക് യൂസ് ചെയ്യണമല്ലോ അത് കേടാവരുത് അതിനനുസരിച്ചുള്ള ഡി ഐ വൈസ് ആണ് ഞാൻ നിങ്ങളോട് മിക്കതും ഷെയർ ചെയ്യാറ് അപ്പൊ ഇന്നത്തെ ഈ ഫേസ് വാഷിന്റെ കേസിലും അങ്ങനെയാണ് അപ്പൊ ഈ ഫേസ് വാഷിന് വേറെ കുറെ നല്ല ഗുണങ്ങളുണ്ട് ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഫേസ് വാഷിന് നല്ല കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ തന്നെ ഇഷ്ടം പോലത്തെ ഫേസ് വാഷ് ഉണ്ടാക്കാം ഇപ്പൊ നമ്മൾ മാർക്കറ്റിൽ ഒരു ഫേസ് വാഷ് മേടിക്കണമെങ്കിൽ നമുക്ക് കുറച്ച് കൺസേൺ ഉണ്ടാവില്ലേ എന്ന് വെച്ചാൽ ഇന്ന ഫേസ് വാഷ് എന്റെ ഈ ആഗ്രഹം അനുസരിച്ചായിരിക്കണം ഇപ്പൊ ചിലവർക്ക് ടാൻ റിമൂവിംഗ് ആയിട്ടുള്ള ഫേസ് വാഷാ വേണമെങ്കിൽ അതിനനുസരിച്ചുള്ള കിട്ടും പിമ്പിൾ റിമൂവിംഗ് ആണെങ്കിൽ അതിനനുസരിച്ചുള്ള കിട്ടും ഈ രണ്ട് പ്രശ്നമുള്ളവർ എന്ത് ചെയ്യും അപ്പൊ അതിനനുസരിച്ചുള്ള ഫേസ് വാഷ് നമുക്ക് തന്നെ സ്വന്തമായിട്ട് തന്നെ കസ്റ്റമൈസ് ചെയ്യാമെന്നുള്ളൂ പിന്നെ ഈ ഫേസ് വാഷ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച് മാറ്റി മാറ്റാം അത് ഞാൻ മുന്നോട്ട് നിങ്ങളോട് വീഡിയോയിൽ പറയാം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ഗൈസ് ഭയങ്കര സ്പെഷ്യൽ ആണ് കാരണം ഈ ഫേസ് വാഷ് ടെസ്റ്റ് ചെയ്യാനായിട്ട് എനിക്ക് ഒരു മാസമാണ് എടുത്തത് ആൻഡ് ഞാൻ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ഫേസ് വാഷ് ആണ് ഡി ഐ വൈ ടൊമാറ്റോ ഫേസ് വാഷ് സംഭവം ഞാൻ ഈ ഖാദിർ റോസ് വാട്ടറിലാട്ട് ആക്കി വെച്ചിരുന്നത് കാരണം ടെസ്റ്റ് ചെയ്യുമ്പോൾ എന്തിനാ ഫാൻസി ബോട്ടിൽ എന്ന് വിചാരിച്ച് ഓക്കെ അപ്പൊ ടെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു മാസം എന്താ എനിക്ക് എടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രൊഡക്റ്റ് ഇപ്പൊ മാർക്കറ്റ് ബേസ്ഡ് ആയാലും ഡി ഐ വൈ ആയാലും ഞാൻ അത് ഒരാഴ്ചയെങ്കിലും ടെസ്റ്റ് ചെയ്യാറുണ്ട് മാക്സിമം രണ്ടാഴ്ചയെങ്കിലും ടെസ്റ്റ് ചെയ്തിട്ട് ഞാൻ നോക്കും എത്ര മാത്രം ഈ പ്രൊഡക്റ്റ് എഫക്റ്റീവ് ആണ് എത്ര മാത്രം ഇത് റിസൾട്ട് തരുന്നുണ്ട് ആൻഡ് സ്കിന്നും ഒരു തരത്തിലുള്ള പ്രശ്നം തരുന്നില്ലല്ലോ എന്നൊക്കെ ഞാൻ നോക്കാറുണ്ട് കാരണം സെൻസിറ്റീവ് സ്കിന്റെ കാര്യം എനിക്ക് നോക്കണം അപ്പൊ അതുകൊണ്ട് ഈ ഫേസ് വാഷ് ടെസ്റ്റ് ചെയ്യുമ്പോഴും എനിക്ക് ഒരു രണ്ടാഴ്ചയൊക്കെ പിടിച്ചോളൂ അതിന് മുന്നേ തന്നെ എനിക്ക് കാര്യം പിടി കിട്ടി റിസൾട്ട് തരുന്നുണ്ടെന്നും സ്കിന്നിന് ഒരു തരത്തിലുള്ള പ്രശ്നം ഇല്ലാന്നായിട്ട് ഞാൻ ഉറപ്പിച്ചു പക്ഷെ ഒരു മാസം കൂടെ ഞാൻ നീട്ടി കൊണ്ടുപോയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറേ കമന്റ്സ് വരാറുണ്ട് മേഘ ഞങ്ങളുടെ വീട്ടിൽ ഫ്രിഡ്ജില്ല ഞങ്ങൾ എങ്ങനെ സ്റ്റോർ ചെയ്യുന്നതായിട്ട് അല്ലെങ്കിൽ ഇപ്പൊ ട്രാവൽ പർപ്പസിലായാലും അവർക്കും കൂടെ യൂസ്ഫുൾ ആവട്ടെ അതിനൊക്കെ അനുസരിച്ച് അപ്പൊ ഞാൻ ഈ ഒരു കേസ് ശ്രദ്ധിച്ചും കൊണ്ടാണ് ഈ ഫേസ് വാഷ് ഉണ്ടാക്കിയത് ആൻഡ് ജനുവരി മുഴുവൻ എടുത്ത് എനിക്ക് ഇതിനൊന്ന് പ്ലാൻ ചെയ്യാനായിട്ട് കുറെ റിസർച്ച് ഞാൻ ചെയ്തു ആദ്യമൊക്കെ ട്രൈ ചെയ്ത് ഫെയിൽ ആയിട്ടുണ്ട് പിന്നെ ഞാൻ ട്രൈ ചെയ്ത് ഫെബ്രുവരി സ്റ്റാർട്ടിംഗ് ആയപ്പോൾ ഈ ഫേസ് വാഷ് ഉണ്ടാക്കി ഞാൻ ഫുൾ ഫെബ്രുവരി ഞാൻ യൂസ് ചെയ്തു രണ്ടാഴ്ചയും കൊണ്ട് തന്നെ ഇതിന്റെ റിസൾട്ടിന്റെ കാര്യം എനിക്ക് മനസ്സിലായി പിന്നെ രണ്ടാഴ്ചയും കൂടെ ഞാൻ വെയിറ്റ് ചെയ്തു കാരണം ഇതിന്റെ ഷെൽഫ് ലൈഫ് എനിക്ക് മനസ്സിലാക്കണമായിരുന്നു എത്രമാത്രം ഇത് റൂം ടെമ്പറേച്ചറിൽ തന്നെ ഇരിക്കുന്നതായിട്ട് ആൻഡ് അങ്ങനെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ ഈ ഒരു മാസം മുഴുവൻ ഞാൻ ഇത് സ്റ്റോർ ചെയ്തത് എന്റെ ബാത്റൂമിലാണ് ഒബ്വിയസ്ലി എല്ലാവരും ബാത്റൂമിൽ സ്റ്റോർ ചെയ്യണ പോലെ ഞാൻ ഇവിടെ തന്നെ സ്റ്റോർ ചെയ്ത് ആൻഡ് നിങ്ങളുടെ കുറെ പേർക്കറിയാം ഞാൻ മിക്ക ബ്ലോഗ്സിലും പറഞ്ഞിട്ടുണ്ട് എന്റെ വീട്ടിലെ ഏറ്റവും ചൂടുള്ള മുറി ഈ മുറിയാണ് ഭയങ്കര ചൂടാണ് ഈ മുറിയിൽ ആൻഡ് ഇവിടെ ഞാൻ ഷൂട്ട് ചെയ്യാറ് ഇത്രയും പേർത്ത് കുളിച്ചുകൊണ്ട് ആൻഡ് ഇവിടത്തെ ഈ ബാത്റൂം എന്ന് പറഞ്ഞാൽ മഹാചൂടനാണ് എന്ന് വെച്ചാൽ ഭയങ്കര ചൂടതിനകത്ത് ആൻഡ് അതിനകത്താണ് ഞാൻ ഈ ഫേസ് വാഷ് സ്റ്റോർ ചെയ്തിരുന്നത് ആൻഡ് ഈ ഒരു മാസം സ്റ്റോർ ചെയ്തപ്പോൾ സർപ്രൈസിംഗ്ലി ഇത് കേടായില്ല ഗായ്സ് അന്ന് ശരിക്കും പറയും ഒരു മാസം കംപ്ലീറ്റ് ആയപ്പോഴാണ് എനിക്ക് ഭയങ്കര സന്തോഷം വന്നത് ആൻഡ് എനിക്ക് ഒരു ആക്രാന്തം വന്നത് വേഗം എനിക്ക് ഇനി വീട് ഉണ്ടാക്കിയാൽ പറ്റുള്ളൂന്നായിട്ട് സോ ഞാൻ ഇതിന്റെ ഈ ഫേസ് വാഷ് അല്ല വേറെ രണ്ട് പേരിന്റെയാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് ഇൻഗ്രീഡിയന്റും വെച്ചിട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് ഫേസ് വാഷ് ഉണ്ടാക്കാൻ പറ്റും അപ്പൊ സംഭവം എന്താ വീഡിയോ കംപ്ലീറ്റ്ലി കാണാം പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേൾക്കുക ആൻഡ് അതിനനുസരിച്ച് നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു മാസമല്ല ഗ്യാരണ്ടീഡ് നിങ്ങൾക്ക് രണ്ട് മാസം വരെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫേസ് വാഷ് ആണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം അപ്പൊ നേരം വയ്ക്കാതെ നമുക്ക് വേഗം തന്നെ വീഡിയോ ഓക്കെ അപ്പൊ നമ്മുടെ ഫേസ് വാഷ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സംഭവമാണ് തിളപ്പിച്ചിട്ട് ആൻഡ് ദെൻ തണുപ്പിച്ചിട്ടുള്ള വെള്ളം അപ്പൊ ഞാൻ ഇവിടെ ഒരു പകുതി ചരുവത്തിന്റെ അത്രയും വെള്ളം വെട്ടി തിളപ്പിച്ചിരുന്നു ആൻഡ് ദെൻ ഫാനിന്റെ അടിയിൽ വെച്ചിട്ട് തണുപ്പിക്കാനായിട്ട് വെച്ചിരുന്നു കേട്ടോ അപ്പൊ ഈ വെള്ളം തന്നെ എടുക്കുക ടാപ്പ് വാട്ടർ അല്ലെങ്കിൽ പച്ചവെള്ളം ഒന്നും നമ്മൾ യൂസ് ചെയ്യരുത് നമുക്ക് ഈ വെള്ളം തന്നെയാണ് നമ്മുടെ ഫേസ് വാഷ് ഉണ്ടാക്കാനായിട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് അപ്പൊ ഇതിൽ നിന്ന് കുറച്ച് വെള്ളം ഞാൻ വേറെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റണം നമുക്ക് പിന്നീട് ആവശ്യമുണ്ട് കേട്ടോ ഓക്കെ അപ്പൊ ഏറ്റവും ആദ്യം നമ്മൾ ഉണ്ടാക്കാൻ പോണതാണ് ആക്നെ ആൻഡ് പിമ്പിൾ ക്ലിയറിംഗ് ഫേസ് വാഷ് എന്ന് വെച്ചാൽ നമ്മുടെ കുരുക്കളെ ഓടിക്കാനായിട്ടുള്ള പച്ച ഫേസ് വാഷ് അതിനുവേണ്ടി ഞാൻ ഇവിടെ കൊട്ടക്കണക്കിന് പുതിനയുടെ ലീവ്സ് എടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് ഇത് വേണ്ടെങ്കിൽ തുളസി ലീഫ് ഇല്ലാതെ എടുത്താൽ മതി തുളസി എടുത്താൽ മതി എൻ്റെ ഇവിടെ അത്രയും തുളസി ഇല്ല അതുകൊണ്ടാണ് ഞാൻ മിൻറ്റ് ലീഫ് മേടിച്ചുകൊണ്ട് വന്ന് എടുത്തത് അകേ കുറച്ച് തുളസിയുള്ളൂ സോ അതിന് ഞാൻ ജസ്റ്റ് കുറച്ച് തുളസി മാത്രമേ എടുത്തുള്ളൂ പേരിന് വേണ്ടി മാത്രമാട്ട അതുകൊണ്ട് ഞാൻ കൂടുതൽ മിൻറ്റ് ലീഫ് എടുത്തണം നിങ്ങൾക്ക് മിൻറ്റ് ലീഫ് ഇല്ലെങ്കിൽ നിങ്ങൾ കുറേ മിൻറ്റ് ലീഫ് ഞാൻ ഇപ്പോൾ കാണിച്ചില്ല അത്രയും തന്നെ നിങ്ങൾ തുളസിയിൽ എടുത്താൽ മതി കേട്ടോ ആൻഡ് ദെൻ അതിന് ശേഷം ഞാൻ ജസ്റ്റ് 4-5 ലീവ്സ് മാത്രം നീമിൻ്റെ ലീഫ് ഇല്ല ആര്യവേപ്പിൻ്റെ അല്ല അതെടുത്ത്
എടുത്തേക്കാണ്. നീമിന്റെ ലീഫ് കൂടുതൽ എടുക്കരുതിട്ട, കാരണം ചൂടുകൂരി വരുത്തും. കാരണം നീം ലീഫ് കുറച്ച് ചൂടുള്ളതാണ്, അതുകൊണ്ട് ജസ്റ്റ് 4 to 5 ലീവ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ നമ്മുടെ പിമ്പിൾസും ആക്നെസിന്റെ ബാക്ടീരിയയെ കളയാനായിട്ട് മാത്രമായിട്ട്. അതിന്റെ ആ നീമിന്റെ ജസ്റ്റ് അംശം ആ ഫേസ് വാഷിൽ ഉണ്ടാവാൻ വേണ്ടി. അപ്പൊ ഈ എല്ലാ എല്ലാം കൂടെ ഞാൻ എന്താ ചെയ്യുക, നമ്മുടെ തിളപ്പിച്ച് തണുപ്പിച്ച് വെച്ചാൽ വെള്ളമില്ലേ, അതിലേക്ക് ഞാൻ ഇട്ട് നന്നായിട്ട് ഇതിനെ വാഷ് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പൊ ഈ വെള്ളം എന്തുകൊണ്ടാണ് നമ്മൾ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പച്ച വെള്ളം ഉണ്ടാവില്ലേ ടാപ്പ് വാട്ടർ, അത് നമ്മൾ യൂസ് ചെയ്ത് വാഷ് ചെയ്തിട്ട് അതിന്റെ അംശം നമ്മുടെ ഇലകളിൽ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഏത് ഇൻഗ്രീഡിയൻസിൽ നമ്മൾ നിൽക്ക് ആ വെള്ളം നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് വാഷ് പെട്ടെന്ന് വളിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുണ്ടാവാണ്ടിരിക്കാനാണ് ഞാൻ ഇവിടെ തിളപ്പിച്ചിട്ട് എൻ്റെ തണുപ്പിച്ചിട്ടുള്ള ഈ വെള്ളത്തിലേക്ക് നമ്മുടെ ഈ ഇലകളെ നന്നായിട്ട് വാഷ് ചെയ്തേക്കണം. അപ്പൊ ഇത് തന്നെയല്ല നിങ്ങൾ ഏതെങ്കിലും ഫ്രൂട്ടും വെജിറ്റബിൾ ആണ് യൂസ് ചെയ്യണമെങ്കിലും നിങ്ങൾ അങ്ങനെ തന്നെ ഈ വെള്ളം യൂസ് ചെയ്ത് തന്നെ വാഷ് ചെയ്യാട്ടെ. ആൻഡ് ദെൻ ഇത് മിക്സിയിലേക്ക് ഞാൻ എടുത്തിട്ട് ഞങ്ങൾ കുറച്ച് വെള്ളം എടുത്തു വെച്ചില്ലായിരുന്നു നമ്മളെ തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളം, അത് ജസ്റ്റ് കുറച്ച് ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. ആൻഡ് ദെൻ ഇതിനെ ഞാൻ നന്നായിട്ട് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ തരിതരിപ്പ് പോകാനായിട്ട് ഞാൻ ഇങ്ങനെ അരിക്കണം. അപ്പോൾ തരിതരിപ്പ് എന്തായാലും പ്രശ്നമൊന്നുമില്ല. അതെന്താ ആക്ച്വലി എന്ന് വെച്ചാൽ ഞാൻ പമ്പ് ബോട്ടിലാക്കുക, അപ്പോൾ അതിനകത്ത് തരിതരിപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ പമ്പ് ബോട്ടിൽ കേടാവും, അതുകൊണ്ട് ഞാൻ ആദ്യമേ ഇത് സൂക്ഷിച്ചതാണ്. സോ യെസ്, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാം. അപ്പോൾ എൻ്റെ സ്കിൻ ഡ്രൈ ആണ്, അതുകൊണ്ട് ഞാൻ 2 spoon അലോവേറ ജെൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തേക്കാണ്. നിങ്ങളുടെ സ്കിൻ ഓയിലി ആണെങ്കിൽ നിങ്ങൾ 3 spoon 4 spoon ഒക്കെ ആഡ് ചെയ്തോളൂ, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാണ് 2 spoon honey. നിങ്ങളുടെ സ്കിൻ ഓയിലി ആണെങ്കിൽ നിങ്ങൾ 1 spoon honey യൂസ് ചെയ്താൽ മതി. ആൻഡ് നോർമൽ കോമ്പിനേഷൻ സ്കിൻകാരാണെങ്കിൽ രണ്ടും സെയിം റേഷ്യോ കേട്ടോ, അലോവേറ ജെൽ 1 spoon honey 1 spoon അങ്ങനെ ആയിട്ട് യൂസ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, ആൻഡ് ദെൻ ഇതിനോട് മാച്ചിങ് ആയിട്ട് ഞാൻ എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ടീ ട്രീ എസെൻഷ്യൽ ഓയിൽ 4 to 5 drops. നിങ്ങൾക്ക് ഏത് എസെൻഷ്യൽ ഓയിലും ആഡ് ചെയ്യാം, എൻ്റെ അടുത്ത് ഇതുണ്ട്, അതുകൊണ്ട് റോൾ അടിക്കാനായിട്ട് ഞാൻ ആഡ് ചെയ്തെന്നുള്ളൂ കേട്ടോ. സോ യെസ്, ഇതിനെ മിക്സ് ആക്കി സൈഡ് ആക്കാം. ഇതിപ്പോ കംപ്ലീറ്റ് ആയിട്ടില്ല, അപ്പോഴേക്ക് നമുക്ക് നമ്മുടെ സെക്കൻഡ് ഫേസ് വാഷ് ഉണ്ടാക്കാം. ഓക്കെ, നമ്മുടെ ഉപ്പൻ ഫേസ് വാഷ് ഉണ്ടാക്കാനായിട്ട് ഇവിടെ ഞാൻ 2 spoon കടലപ്പൊടി എടുത്തിട്ടുണ്ട്, അതിലേക്ക് 1 spoon ചന്ദനത്തിന്റെ പൊടി എടുത്തിട്ടുണ്ട്. ആൻഡ് ദെൻ അതിലേക്ക് ഞാൻ 1 spoon കസ്തൂരി മഞ്ഞളുടെ പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് സാധാ മഞ്ഞ പൊടി എടുക്കണമെങ്കിൽ അതും എടുക്കാം, പക്ഷെ മില്ലി കൊടുത്ത് പൊടിപ്പിച്ചിട്ടുള്ളത് എടുക്കാട്ടോ, കെമിക്കലുള്ളതൊന്നും എടുക്കാണ്ടിരിക്കുക കേട്ടോ. സോ യെസ്, അപ്പൊ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ ചന്ദനപ്പൊടി ആണെങ്കിലും കെമിക്കലൊന്നും ഇല്ലാത്ത 5-10 രൂപയുടെ ഒന്നും എടുക്കരുത്, എന്നുവെച്ചാൽ നല്ല ക്വാളിറ്റിയുടെ തന്നെ എടുക്കുക. ആൻഡ് ദെൻ ഇതിനൊന്ന് മിക്സ് ആക്കാനായിട്ട് ഞാൻ റോസ് വാട്ടർ എടുക്കണത്. നമ്മളിപ്പോൾ തിളപ്പിച്ച് തണുപ്പിച്ച് വെച്ചാൽ വെള്ളമില്ല, അതെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ റോൾ അടിക്കാനായിട്ട് ഇത് എടുക്കണമെന്ന് മാത്രം, കാരണം റോസ് വാട്ടർ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് അല്ലെങ്കിൽ ഞാനും ആ വെള്ളം തന്നെ എടുത്തേനെ. സോ യെസ്, അപ്പോൾ അതിനെ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് വേണം കേട്ടോ മിക്സ് ആക്കാനായിട്ട്. ഒറ്റയടിക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ കട്ട വീഴും, അത് പാടില്ല. കുറച്ച് കുറച്ച് ഒഴിക്കുക, ആൻറ്റി ആക്രാന്തമാവുക. ആൻഡ് ദെൻ അതിനെ ജസ്റ്റ് നന്നായിട്ട് മിക്സ് ആക്കി നല്ലൊരു പേസ്റ്റ് ഫോമിലാക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം ലിക്വിഡ് ഫോമിൽ തന്നെ ആക്കുക, കാരണം ഇതും ആകെയും ഞാൻ അരിക്കാൻ പോവുകയാണ് എൻ്റെ പമ്പ് ബോട്ടലിനെ ആലോചിച്ചിട്ട്. സോ യെസ്, അപ്പോൾ അതിനെ നന്നായിട്ട് ഞാൻ അരിച്ചെടുക്കുകയാണെങ്കിൽ, ഇവിടെ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യുക കേട്ടോ, നിങ്ങൾ സാധാ ബോട്ടലിലാക്കുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ, കുഴപ്പമില്ല. ഞാൻ ജസ്റ്റ് ആദ്യമായിട്ടാണ് പമ്പ് ബോട്ടിൽ യൂസ് ചെയ്യണത്, അപ്പോൾ ആ ഒരു ആക്രാന്തത്തിൽ യുനോ, അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഞാൻ ഇതിനെ അരിച്ചെടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. സോ യെസ്, ഇവിടെ നമ്മുടെ എന്താ ഉപ്പൻ ഫേസ് വാഷിൻ്റെ മിക്സും റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് അഗെയിൻ നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുക. എന്താ 2 spoon ഞാൻ ഇവിടെ അലോവേറ ജെൽ ആഡ് ചെയ്യണത്, ആൻഡ് ദെൻ 2 spoon honey ആണ് ആഡ് ചെയ്യണത്. ഓയിലി സ്കിൻകാരാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഞാൻ പറഞ്ഞില്ല, അതുപോലെ ആഡ് ചെയ്യൂ കേട്ടോ. സോ ഇതിനോട് മാച്ച് ചെയ്തിട്ടുള്ള എസെൻഷ്യൽ ഓയിൽ അഗെയിൻ എൻ്റെ ടെൻഡ് ടെർമറിക് എസെൻഷ്യൽ ഓയിൽ. നിങ്ങൾക്ക് ഏത് എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്യാം, ഞാൻ ജസ്റ്റ് റോൾ അടിക്കാനായിട്ട് ഇത് മിക്സ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ആഡ് ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, കാരണം ടൊമാറ്റോൻ്റെ ഫേസ് വാഷിൽ ഞാൻ ലാവെൻഡർ എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്തിരുന്നത്, കാരണം എൻ്റെ അടുത്ത് ടൊമാറ്റോ എസെൻഷ്യൽ ഓയിൽ ഇല്ലായിരുന്നു. സോ യെസ്, അപ്പോൾ ഇവിടെ നമ്മുടെ 2 face wash റെഡിയാണ്. ഇനി ഞാൻ ഇതിനെ ഒരു പമ്പ് ബോട്ടിലേക്ക് ആക്കി കൊടുക്കുകയാണ്. എനിക്കൊരു കൊതിയായിരുന്നു ഇങ്ങനെ പമ്പ് ബോട്ടിലിൻ്റെ എടുത്തെടുത്ത് തേക്കാനായിട്ട്. സോ യെസ്, അപ്പോൾ ഞാൻ ഇതിലേക്ക് ആക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഏത് ബോട്ടിലും ആക്കാം കേട്ടോ, ജസ്റ്റ് നീറ്റ് ആൻഡ് ക്ലീൻ ആൻഡ് അകത്ത് ഒരു വെള്ളവും നനവും ഒന്നും ഉണ്ടാവരുത്, അത്ര മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഇനിയാണ് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്, വിച്ച് ഈസ് ബേബി വാഷ്. എന്ന് വെച്ചാൽ പിള്ളേരുടെ മേത്ത് ബോഡി വാഷ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന വാഷ് ഇല്ല, അതിട്ടാ ഷാംപൂ യൂസ് ചെയ്തിട്ട്. ബേബി ഷാംപൂ അല്ല, ബേബി വാഷ് ആണ് നമുക്ക് വേണ്ടത്. ഞാനിവിടെ മാമാർത്തിൻ്റെ എടുത്തേക്കാണ്, നിങ്ങൾക്ക് ഹിമാലയയുടെയോ അല്ലെങ്കിൽ വേറെ ഏത് ബ്രാൻഡിൻ്റെ എടുക്കാം, നോ പ്രോബ്ലം. സോ 70 rupees എങ്ങാണ്ടോ ഹിമാലയയുടെ ബേബി വാഷ് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഒരു 3/4 ഭാഗം മാത്രമേ നമ്മുടെ ഫേസ് വാഷ് നിറച്ചുള്ളൂ, ഫുൾ നിറച്ചില്ല. ആൻഡ് ബാക്കി ജസ്റ്റ് കുറച്ച് ഭാഗം ഞാൻ നമ്മുടെ ബേബി വാഷ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്റ്റിൽ ഞാൻ ഫുള്ള് നിറച്ചിട്ടില്ല ബേബി വാഷ് വെച്ചിട്ട്, കാരണം നമുക്ക് അതിനൊന്ന് ഷേക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ഗ്യാപ്പ് വേണം അതിന് വേണ്ടി. സോ ജസ്റ്റ് 3/4 ഭാഗം വരെ ഇതുപോലെ നിറയ്ക്കുക. ആൻഡ് ദെൻ അതിലേക്ക് കുറച്ച് മാത്രം ബേബി വാഷ് ആഡ് ചെയ്ത് കൊടുക്കുക, ഫുൾ നിറയ്ക്കരുത് കേട്ടോ. ആൻഡ് ദെൻ ഇതിനെ അടച്ചിട്ടൊന്ന് മുകളിലേക്ക് താഴത്തേക്ക് ഇങ്ങനെ തിരിക്കുക, ഷേക്ക് ചെയ്തിട്ട് ജസ്റ്റ് പതുക്കെ ഒരു പ്രാവശ്യം മുകളിലേക്ക് താഴത്തേക്ക് ഇങ്ങനെ ചെയ്തിട്ട് കൈയിൻ്റെ അടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് അങ്ങോട്ട് ഇങ്ങോട്ട് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് വാഷ് അവിടെ സെറ്റ് ആയിട്ടുണ്ടാകും. ഇനി ഇതിനെങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ കൺസിസ്റ്റൻസി ഒക്കെ ഏകദേശം ഞാൻ കാണിച്ചു.
തരാം. അപ്പൊ നമ്മൾ യൂസ് ചെയ്യണതിന് മുന്നേ ഇതേ കണ്ട ഇങ്ങനെ മുകളിലേക്കും താഴത്തേക്കും കാണിക്കുക, ആൻഡ് ദെൻ കയ്യിലേക്ക് എടുക്കുക, ആൻഡ് ദെൻ കുറച്ച് ഇങ്ങനെ വെള്ളം മിക്സ് ചെയ്യുക. ആൻഡ് ദെൻ നമ്മൾ സാധാ ഫേസ് വാഷ് ചെയ്യില്ല, അതുപോലെ ഇങ്ങനെ കൈയിന്റെ ഇടയിൽ വെച്ച് പതപ്പിച്ചിട്ട് ഫേസ് വാഷ് ചെയ്യുക. ഗായ്സ്, ഈ പിമ്പിൾ ക്ലിയറിംഗ് ഫേസ് വാഷിന്റെ സ്മെല്ല് എന്ന് പറഞ്ഞാൽ ഭയങ്കര കിടുവായിരുന്നു കേട്ടോ. കാരണം ഇതിലേക്ക് ഞാൻ ഈ മിന്റ് ലീഫ് ആഡ് ചെയ്തല്ലോ, നമ്മുടെ പുതിനയുടെ ഇല ആഡ് ചെയ്തല്ലോ. എന്റെ അമ്മോ എന്ത് റിഫ്രഷിംഗ് സ്മെല്ലായിരുന്നു, ആ റൂം ഫുൾ നല്ല മണമായിരുന്നു അതിന്റെ. എന്ത് സുഖമായിരുന്നു അറിയാം. അപ്പൊ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാട്ടെ. ഇത് യൂസ് ചെയ്തപ്പോ ശരിക്കും നല്ലൊരു ഫീൽ ആയിരുന്നു കേട്ടാ. മിന്റ് ലീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പിമ്പിൾസിനൊക്കെ നന്നായിട്ട് ഇങ്ങനെ കാം ആക്കാൻ വളരെ നല്ലതായിട്ട് മിന്റ് ലീഫ്. ആൻഡ് തുളസി നമുക്ക് അറിയാം നമ്മുടെ പിമ്പിൾസിനെ മാറ്റാനായിട്ട് വളരെ നല്ലതാണ്. ആന്റി ഇൻഫ്ലാമേറ്ററി പ്രോപ്പർട്ടീസ് ഒക്കെ ഉണ്ടായാലും എന്നെയും നമുക്കറിയാം ബാക്ടീരിയയെ ഓടിക്കാനായിട്ട് നല്ലതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ അതിനകത്ത് യൂസ് ചെയ്തേക്കണം കേട്ടോ. ആൻഡ് നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച് അലോവെറ ജെൽ, ഹണി ഇതൊക്കെ യൂസ് ചെയ്തെന്നുള്ളു. അപ്പൊ നമ്മുടെ ഈ ബേബി വാഷ് ഇല്ലേ, അതും ഹണിയും എസെൻഷ്യൽ ഓയിൽ ആട്ടെ ഇവിടെ പ്രിസർവേറ്റീവ് ആയിട്ട് വർക്ക് ചെയ്യണേ. എന്നാൽ ഭയങ്കര ഹാംഫുൾ കെമിക്കൽ ഉള്ളതല്ല, സേഫ് ആയിട്ടുള്ളതാണ് ഞാൻ ഇവിടെ ഇൻഗ്രീഡിയൻസ് എല്ലാം യൂസ് ചെയ്തേക്കണത്. അതുകൊണ്ട് ഇത് എല്ലാം സ്കിൻ ടൈപ്പുകാർക്കും എന്തായാലും സൂട്ടബിൾ ആണ്, പെർഫെക്റ്റ് ആയിട്ടുള്ളതാണ്, ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല. ജസ്റ്റ് നമ്മുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് അത് ആക്കിയാൽ മാത്രം മതി. ആൻഡ് ദെൻ ഗൈസ് ഞാൻ ഈ ഉപ്പൻ ഫേസ് വാഷ് യൂസ് ചെയ്യുമ്പോൾ എന്താന്ന് വെച്ചാൽ ഇതുമ്മ തരിതരിപ്പ് ഉണ്ടായിരുന്നു കേട്ടാ. എന്ന് വെച്ചാൽ ഞാൻ അരിച്ചിട്ടുണ്ടായിരുന്നു, ആൻഡ് ദെൻ പിന്നെയും തരിതരിപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ അത്രയും കുഴപ്പമില്ലായിരുന്നു. എന്റെ പമ്പ് ബോട്ടിൽ കേടായില്ല, എനിക്ക് അത്ര മാത്രം മതി. സോ ഇതിന്റെ സ്മെല്ലും അടിപൊളിയായിരുന്നു, ആ ചന്ദനത്തിന്റെ മണം വന്നിട്ട്. ഓ മൈ ഗോഡ്, നല്ലൊരു ഫീലായിരുന്നു, നല്ലൊരു സ്പാ ഫീലിംഗ് ആണ്, എനിക്ക് നല്ല സുഖം ഉണ്ടായിരുന്നു. അതിന് ഇതിനകത്ത് ആ തരിതരിപ്പ് ഉണ്ടായിരുന്നതുകൊണ്ട് പതുക്കെ സ്കിൻ എക്സ്ഫോലിയേറ്റും ആവുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ആയത് കാരണം ഇത് യൂസ് ചെയ്തപ്പോൾ ഫസ്റ്റ് ടൈം കൊണ്ട് തന്നെ, കാരണം ഞാനിപ്പോൾ യൂസ് ചെയ്യുമ്പോഴാണ് ഇത് ആദ്യമായിട്ട് യൂസ് ചെയ്യണത്, ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണല്ലോ. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്യണത്, അപ്പം തന്നെ എനിക്ക് ഇൻസ്റ്റൻ്റ്ലി എൻ്റെ സ്കിൻ ബ്രൈറ്റൻ ആയിട്ടുള്ള ഫീൽ വരുന്നുണ്ടായിരുന്നു. നിങ്ങൾക്കും കാണാൻ പറ്റുന്നുണ്ടാവും, പെട്ടെന്ന് സ്കിൻ ബ്രൈറ്റൻ ആവുണ്ടായിരുന്നു, അടിപൊളിയാട്ടെ. ആൻഡ് പേഴ്സണലി എനിക്ക് ഒരു പൊടിക്ക് കൂടുതൽ ഉപ്പൻ ഫേസ് വാഷ് ആണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. ടോണറിന്റെ വീഡിയോൻ്റെ അടിയിൽ കമൻസ് വന്ന പോലെ തന്നെ എനിക്ക് ഊഹിക്കാന്നുള്ള ഈ വീഡിയോൻ്റെ അടിയിൽ കമൻസ് വരും. മേഘ, നിങ്ങൾക്ക് ഏത് ഇൻഗ്രീഡിയൻസും യൂസ് ചെയ്യാമെന്ന്? യെസ്, നിങ്ങൾക്ക് ഏത് ഇൻഗ്രീഡിയൻസ് വേണമെങ്കിലും യൂസ് ചെയ്യാം. യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങൾ അതിനകത്ത് വെള്ളം ചേർക്കുമ്പോൾ തണുപ്പിച്ച വെള്ളം തന്നെ ചേർക്കുക, പൈപ്പിന്റെ വെള്ളം ചേർക്കരുത് കേട്ടോ. ഒന്ന് വെള്ളം തിളപ്പിക്കുക, എന്നാൽ റൂം ടെമ്പറേച്ചറിൽ നിങ്ങൾ തണുക്കാനായിട്ട് വെക്കുക ഫാനിന്റെ അടിയിൽ. ആൻഡ് അത് നിങ്ങൾ യൂസ് ചെയ്യുക. നിങ്ങൾ ഏത് ഇൻഗ്രീഡിയൻ്റ് ആണ് യൂസ് ചെയ്യുന്നത് അതിനെ വാഷ് ചെയ്യാനായിട്ടും ഇതേ വെള്ളം യൂസ് ചെയ്യുക, ആൻഡ് അതിന് അരയ്ക്കാനായിട്ടും ഇതേ വെള്ളം യൂസ് ചെയ്യുക. ആൻഡ് നിങ്ങൾക്ക് ഭയങ്കര പണമാണെങ്കിൽ നിങ്ങൾ റോസ് വാട്ടർ യൂസ് ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല കേട്ടോ. സോ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾ ഉണ്ടായിക്കോളൂ, ജസ്റ്റ് ഈ വെള്ളത്തിന്റെ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമ്മൾ മാർക്കറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഏത് നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ് യൂസ് ചെയ്യുമ്പോൾ അതിന്റെ പുറകെ എഴുതിയിട്ടുണ്ടാവില്ലേ, പാക്കറ്റ് തന്നെ പുറകെ എഴുതിയിട്ടുണ്ടാവും. കുറച്ച് ടൈം കഴിയുമ്പോൾ പ്രൊഡക്റ്റിന്റെ കളർ മാറും, പക്ഷെ അതിന്റെ എഫക്റ്റ് അതുപോലെ തന്നെയായിരിക്കും. ആൻഡ് ഇതിന്റെ കേസിലും അങ്ങനെയാണ്. ഞാൻ ഈ ഫേസ് വാഷ് ഉണ്ടാക്കിയിരുന്ന സമയത്ത് ഈ ഫേസ് വാഷ് ഭയങ്കര ബ്രൈറ്റ് റെഡ് കളറായിരുന്നു, ടൊമാറ്റോന്റെ ആ നല്ല ചൊക ചൊക കളറായിരുന്നു കേട്ടാ. ആൻഡ് ഇത് അപ്പൊ ഭയങ്കര റെഡായിരുന്നു. ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഇല്ലേ ഇതിന്റെ കളർ ഒന്ന് ഡിം ആയിട്ടുണ്ട്, ബട്ട് സ്റ്റിൽ അതിന്റെ റെഡ് കളർ പോയിട്ടില്ല, സ്റ്റിൽ അത് റെഡ് തന്നെയാണ്. കണ്ട, ബ്രൗൺ ആയിട്ടില്ല, വളിച്ചിട്ടില്ല, വെച്ചാൽ വളിച്ച സ്മെല്ല് വന്നിട്ടില്ല, ഒന്ന് ടൊമാറ്റോ പഴുത്തതായിട്ടുള്ള സ്മെല്ല് എനിക്ക് വന്നിട്ടുണ്ട്, ബട്ട് സ്റ്റിൽ ഒന്ന് വളിച്ചതായിട്ടുള്ള വൃത്തികെട്ട സ്മെല്ലൊന്നും ഇല്ല. സ്റ്റിൽ ഇതിന് നല്ല സ്മെല്ലാണ് കേട്ടോ, സ്റ്റിൽ ഇതിന് നല്ല സ്മെല്ലാണ്. ഞാൻ ഇതിനകത്ത് ലാവെൻഡർ എസെൻഷ്യൽ ഓയിൽ യൂസ് ചെയ്തിരുന്നത് ബിക്കോസ് എൻ്റെ അടുത്ത് ടൊമാറ്റോ എസെൻഷ്യൽ ഓയിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ഏത് എസെൻഷ്യൽ ഓയിലാന്ന് വെച്ചാൽ യൂസ് ചെയ്യാം, നോ പ്രോബ്ലം. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ചുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള നിങ്ങൾ ഫേസ് വാഷ് ഉണ്ടാക്കുക. ആൻഡ് ദെൻ മറക്കരുത്, ഉണ്ടാക്കിയതിന് ശേഷം ഫോട്ടോ എടുക്കുക, എന്റെ ഇൻസ്റ്റാഗ്രാമിൽ എന്നെ ടാഗ് ചെയ്യണം കേട്ടോ. അപ്പൊ ഞാൻ സ്റ്റോറി ഇടാൻ നമുക്ക് നല്ല രസമുണ്ടാവും. ഓക്കെ, അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഐ ഹോപ്പ് ഗൈസ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ്സിൽ പറയാം. എന്തെങ്കിലും ഞാൻ പറയാത്തതായിട്ടുള്ള ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കമന്റ്സിൽ ചോദിക്കാം, ഞാൻ എന്തായാലും റിപ്ലൈ തരും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കാൻ മറക്കരുത് ഗൈസ്. എനിക്ക് അബൌട്ട് 2 മാസം പിടിച്ചിട്ടുണ്ട് ഈ ഫേസ് വാഷ് ഒന്ന് ഉണ്ടാക്കാനായിട്ട്. അപ്പൊ തീർച്ചയായിട്ടും എന്റെ എഫേർട്സിനെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യുക, ലൈക്ക് കൊടുക്കുക. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഗൈസ്, പ്ലീസ് വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, വേറെ 1 സെക്കൻഡ് എടുക്കുള്ളൂ, ആൻഡ് ഫ്രീ ആണ്. പിന്നെ ഈ വീഡിയോ പോയിട്ട് മാക്സിമം നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്തു, കാരണം എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്, ഐ എം ഷുവർ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. ആൻഡ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണ പേരാണ് നിവേദ്യ മനോജ്. താങ്ക് യു സോ മച്ച് നിവേദ്യ ഫോർ വാച്ചിങ് മൈ വീഡിയോ. ഇതുപോലെ നിങ്ങൾ ഒരു സബ്സ്ക്രൈബറുടെ പേര് എന്റെ വരാൻ പോണ വീഡിയോ റിഫ്ലാഷ് ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ട വേഗം ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ പോയിട്ട് കമന്റ് ചെയ്യുക, മേഘ ഒരു പർപ്പിൾ ഹാർട്ട് കൊടുക്കുക, ഡാഷ് ഇടുക, എന്നിട്ട് നിങ്ങളുടെ ഫുൾ നെയിം എഴുതുക. അപ്പോ നെക്സ്റ്റ് വീഡിയോ വെച്ച് നമുക്ക് കാണാം. ചിൽഡ്രൻ ടേക്ക് കെയർ, ആൻഡ് ഓൾവേസ് റിമെമ്പർ ദാറ്റ് ഐ പർപ്പിൾ യു ഓൾ. ബൈ ബൈ.